കഴിഞ്ഞ ദിവസം തൂവൽ വെള്ളച്ചാട്ടം സന്ദർശിക്കാനെത്തിയ 2 വിദ്യാർത്ഥികൾ വെള്ളക്കെട്ടിലകപ്പെട്ട് മരണമടഞ്ഞിരുന്നു. മുൻപും സമാനമായ അപകടങ്ങൾ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. കാഴ്ചയ്ക്ക് അതിമനോഹരമാണെങ്കിലും നിരവധി അപകട സാധ്യതകളാണ് തൂവൽ വെള്ളച്ചാട്ടത്തിൽ ഒളിഞ്ഞിരിക്കുന്നത്. മിനുസമാർന്ന പാറയിലൂടെ നടക്കുന്നവർ തെന്നി വീഴാനും സാധ്യതകളേറെയാണ്. വെള്ളം കെട്ടിക്കിടക്കുന്ന ഭാഗങ്ങളിലുള്ള ആഴമേറിയ പാറ അള്ളുകളും അപകടത്തിന് കാരണമാകുന്നു. 5 തട്ടുകളിലായിട്ടാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. അതിലേറ്റവും മേളത്തെ തട്ടിൽ ഒരാൾ മരണപ്പെടുകയും അതിന് തൊട്ട് താഴെ കഴിഞ്ഞ വർഷം 2 പേര് മരണപ്പെടുകയും ഇന്നലെ 2 പേരും അതിന് മുമ്പ് 2 പേരാണ്. ഈ കുഴിയിൽ 4 പേരാണ് മരണപ്പെട്ടേക്കുന്നത്. ഏറ്റവും അടിയിൽ ഒരാൾ. അങ്ങനെ 8 മരണങ്ങളാണ് ഇവിടെ ഇപ്പം നിലവിൽ ഉണ്ടായിട്ടുള്ളത്. വെള്ളച്ചാട്ടത്തിന് മുകളിൽ ഒരുക്കിയിരിക്കുന്ന നടപ്പാലവും സുരക്ഷാ മുൻകരുതലും ഇല്ലാതെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. നടപ്പാലമുണ്ടെങ്കിലും ഇത് ഇരുകരകളെയും ബന്ധിപ്പിച്ചിട്ടില്ലാത്തതിനാൽ ആളുകൾ അപകടത്തിൽപ്പെടാൻ സാധ്യതയേറെയാണ്. പാലത്തിന്റെ കേഡറുകൾക്കിടയിലൂടെ കുട്ടികൾ താഴേക്ക് വീണ് അപകടമുണ്ടാകാനും സാധ്യതയുണ്ട്. മേഖലയിൽ അധികൃതർ വേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ വർദ്ധിപ്പിക്കുകയും നിർദ്ദേശങ്ങൾ നൽകാൻ ജീവനക്കാരെ നിയമിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. സീ മലയാളം ന്യൂസ് ഇടുക്കി. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ സീ മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.